Hi friends, Assalamu alaikum. Welcome back to another episode of our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നും ഒരു കിഡിലെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈറ്റിൽ തമ്മിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട മഷ്റൂം മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയ വ്യൂസ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഷെയർ ചെയ്യുക. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ഇല്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അരച്ചതില്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. പിന്നെ അവസാനമായിട്ട് കുറച്ച് കസൂരി മേത്തും ഒരു പച്ചമുളകും ആഡ് ചെയ്ത് മിക്സ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.